Krishna. हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुमादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രഭുജി, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഒന്നാമത്തെ ഉപദേശത്തിലേക്ക് കടക്കാണ്. രൂപഗോസ്വാമിയുടെ ഉപദേശം 1. അപ്പൊ നമ്മൾ ഇന്നലെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? രൂപഗോസ്വാമി ആരാണെന്ന് കണ്ടു. 6 ഗോസ്വാമിമാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ ഉപദേശാമൃതം എന്ന് പറഞ്ഞത് ഉപദേശങ്ങളാന്ന് പറഞ്ഞു അല്ലെ? രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് കൊടുത്ത ഉപദേശങ്ങളാണെന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കി എല്ലാവരും. ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടില്ല. ക്വസ്റ്റ്യൻസ് മാതാജിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. മാതാജിക്ക് കിട്ടിയിട്ടില്ല. പ്രസില മാതാജിക്ക് കിട്ടിയിട്ടില്ല. ശരിയാണ്. നോക്കിയവരെ വെച്ചിട്ട് ആദ്യം നോക്കാം. മാതാജിനെ ഒരു മിനിറ്റ്, ഇവിടെ ആരെങ്കിലും ഉണ്ട്? മാതാജിക്ക് ചാറ്റ് ബോക്സിൽ നമ്പർ ഇടാൻ പറ്റുമോ? ആരും ഇല്ലല്ലോ അഡ്മിൻസ്. അഞ്ജന മാതാജി ഉണ്ടല്ലോ. മാതാജി ആ നമ്പർ ഒന്ന് ഇടയണേ. തെറ്റിപ്പോയി നമ്പർ. ഹരേ കൃഷ്ണ മാതാജി. ഒരു നമ്പർ ചാറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. രാവിലത്തെ ബാച്ചിലുള്ളവരുടെ നമ്പർ നമ്മളെ ഗ്രൂപ്പിൽ ഒന്ന് ആഡ് ചെയ്യാനായിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി, പ്രണാമം. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം അല്ലേ? ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ളൂ. 10 എണ്ണേ വന്നിട്ടുള്ളൂ. നാളെ തൊട്ട് ആളെണ്ണി ഓരോരുത്തർക്കും ക്വസ്റ്റ്യൻ ഇടേണ്ട വീട്ടിൽ ചെയ്യാം. കുറച്ചധികം ഇടാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. ധന്യമാതാജി പറഞ്ഞോളൂ കേട്ടോ. ധന്യമാതാജി, ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥമായി നൽകിയിട്ടുള്ളത് താഴെ പറയുന്നതിൽ ഏതാണ്? മ്യൂട്ടാണ്, അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി ആദ്യം തന്നെ. ഗോസ്വാമി എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തി. ശരിയാട്ടോ. രണ്ടാമത്തത് പശുക്കളെ പരിപാലിക്കുന്ന ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായ ഷഡ് ഗോസ്വാമിമാരിൽ നേതാവായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? മഞ്ജു മാതാജി. രൂപഗോസ്വാമി. ഹരേഷ് മാതാജി. ഉപദേശാമൃതത്തിൽ ആകെ എത്ര ഉപദേശങ്ങളാണുള്ളത്? പത്മകുമാരി മാതാജി. 11 ഉപദേശങ്ങൾ. നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിൽ സേവനം അനുഷ്ഠിക്കുമ്പോ രൂപഗോസ്വാമിയുടെ പേര്, മുസ്ലിം പേര് എന്തായിരുന്നു? പ്രതിപ്രഭു ദബീർ ഖാസ്. രൂപഗോസ്വാമിയും ചൈതന്യ മഹാപ്രഭുവും തമ്മിലുള്ള രണ്ടാമത്തെ കൂടിക്കാഴ്ച നടന്ന സ്ഥലം? രാധമാതാജി. രാമകേളി. രണ്ടാമത്തെ കൂടിക്കാഴ്ച, രണ്ടാമത്തെ അല്ല ചോദിച്ചത്? രണ്ടാമത്തെ കൂടിക്കാഴ്ച. ആദ്യത്തത് രാമകേളിയില്, രണ്ടാമത്തെ എവിടെയായിരുന്നു? പ്രയാഗ് അല്ലെ? പ്രയാഗ് രാജിലെ ദശാശ്വമേധ ഘട്ട് പറഞ്ഞു. അടുത്തത് രൂപഗോസ്വാമി. ഇത് തെറ്റിട്ടുള്ളത് കറക്റ്റ് ചെയ്തോളൂ കേട്ടോ. രൂപഗോസ്വാമി തന്റെ സമ്പാദ്യത്തെ ഏത് അനുപാതത്തിലാണ് വീതിച്ചത്? രാജി മാതാജി. മ്യൂട്ടാണ്
മാതാജി മ്യൂട്ടാ. ക്ലാസ് ഒന്നും കേട്ടില്ല മാതാജി, സമയം മറന്നുപോയി. നന്നായിട്ടോ. രഞ്ജിത്ത് പ്രഭു 50, 25, 25. അതായത് ഭഗവാന്റെ കാര്യത്തിൽ 50%, 25% സ്വന്തം ആവശ്യത്തിന്, 25% കുടുംബത്തിന്. ബന്ധുക്കൾക്ക്. ഭക്തിയുടെ തലങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്റ്റേജ് ആയി വരുന്നത് ഏതാണ്? പ്രേമഭക്തി, രാഗാനുഗ ഭക്തി, വൈദ്യസാധന ഭക്തി, ഭാവഭക്തി. സുജാത മാതാജി ആരാ പറഞ്ഞേ? തങ്കമണി. രേഷ്ണ മാതാജി. വീഡിയോ ഓൺ ആക്കിയിട്ടുള്ളവരോട് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ ഇപ്പൊ, അതുകൊണ്ടാണ് എനിക്ക് കിട്ടുന്നത്. പ്രേമഭക്തി. ഭഗവാന്റെ നിത്യലീലയിൽ രൂപഗോസ്വാമി ഏത് രൂപത്തിലാണ് അറിയപ്പെടുന്നത്? സുജാത മാതാജി മ്യൂട്ടാ, അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാമോ? രൂപമഞ്ചരി. ഉപദേശാമൃതത്തിലെ 1 മുതൽ 7 വരെയുള്ള ഉപദേശങ്ങൾ പ്രധാനമായും എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? പ്രസില മാതാജി ഓപ്ഷൻ പറയാം. ഞാൻ മാതാജി ക്വസ്റ്റ്യൻ കേട്ടിട്ടില്ലല്ലോ, സോറി പറയാ. ഉപദേശാമൃതത്തിലെ 1 മുതൽ 7 വരെയുള്ള ഉപദേശങ്ങൾ പ്രധാനമായും എന്തിനെ കുറിച്ചാണ് പറയുന്നത്? നവാബ് ഹുസൈൻ ഷായുടെ കഥകൾ, മൂർത്തി ആരാധന മാത്രം, വൈദ്യ സാധനാ ഭക്തി, പ്രേമഭക്തി. പ്രേമഭക്തി അല്ല, വൈദ്യ സാധനാ ഭക്തി കേട്ടോ. 1 മുതൽ 7 വരെയുള്ളത് വൈദ്യ സാധനാ ഭക്തി. ഇനി വന്നിട്ട് ഇസ്കോൺ പോലുള്ള വൈഷ്ണവ പ്രസ്ഥാനങ്ങൾ രൂപഗോസ്വാമിയെ പിന്തുടരുന്നതിനാൽ അവർ ഏത് പേരിൽ അറിയപ്പെടുന്നു? ബിന്ദു മാതാജി. രൂപാനുഗാസ് ആണോ എന്ന് ചോദിക്കാൻ നിങ്ങൾ നല്ല ക്ലാസ് കേട്ടവരല്ലേ, അറിഞ്ഞൂടെ? അത് തന്നെയാണെന്ന്. രൂപാനുഗാസ്, അതാണ് മാതാജിക്ക് അത് വന്നത് അല്ലെ. അപ്പൊ നാളെ തൊട്ട് ക്വസ്റ്റ്യൻ എണ്ണം കൂട്ടും. അപ്പൊ വീഡിയോ ഓൺ ആക്കിയിരിക്കുന്നവരെയാ ചോദിക്കണ്ടാവുക. കാരണം നിങ്ങൾ അവിടെ ബാക്കിൽ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയില്ല. ഓൺ ആക്കിയിരിക്കുമ്പോ നമുക്ക് അറിയാലോ എന്തായാലും ഉണ്ടെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഓൺ ഇരുന്നാൽ നല്ലത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി ക്വസ്റ്റ്യൻ ചോദിക്കുമല്ലോ എന്ന് വെച്ചിട്ട് വീഡിയോ ഓഫ് ചെയ്തിരിക്കുകയും വേണ്ട അല്ലേ, അതും വേണ്ടല്ലോ നമുക്ക്. കാരണം തെറ്റിയാലും കുഴപ്പമില്ലല്ലോ, ആൻസർ കറക്റ്റ് കിട്ടില്ല നമുക്ക്. ഇങ്ങനെയല്ലേ നല്ലത്? ശരി ഹരേഷ്ണ. അപ്പൊ അങ്ങനെ ചെയ്യാട്ടോ. നമുക്ക് നാളെ അടുത്ത കൂടുതൽ ക്വസ്റ്റ്യൻ തരാം. 20 എണ്ണം തന്നാ കുഴപ്പമില്ലല്ലോ. അപ്പൊ തരാം, നമുക്ക് നാളെ തൊട്ട് നമുക്ക് കൂട്ടാം. അപ്പൊ നമ്മൾ ഇന്ന് ഒന്നാമത്തെ ശ്ലോകം, ഒന്നാമത്തെ ഉപദേശം പറയുന്നത് ആദ്യം പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ് എടുക്കാം. അപ്പൊ ഒന്നാമത്തെ ഉപദേശം എന്ന് പറയുന്നത് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതയെ കുറിച്ചാണ് ഒന്നാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ പറയുന്നത് നമ്മൾ പറഞ്ഞില്ലേ, നമുക്കൊരു ഗുരു വേണം. ആ ഗുരുവിൽ നിന്ന് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത് ഗുരുവിലൂടെയാണ്. ഭഗവാനെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഗുരുവാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എല്ലാവരെയും നമുക്ക് ഗുരു എന്ന് പറയാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് ആദ്യം തന്നെ രൂപഗോസ്വാമി പറയുന്നത് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാന്ന് പറയുന്നത്. നമുക്ക് കുറെ ഗുരുക്കന്മാരുണ്ട്, നമുക്ക് എല്ലാവരെയും ഗുരുവായിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ രൂപഗോസ്വാമി പറഞ്ഞ യോഗ്യതകളുള്ള വ്യക്തിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. അപ്പൊ പറയുന്നത് വാചോ വേഗം, മനസാ വേഗം, വാചോ വേഗം, മനസാ ക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉദര ഉപസ്ഥ വേഗം, ഏതാൻ വേഗാൻ യാ വിഷഹേത ധീരഃ സർവാമപീമ പൃഥിവീം സശിഷ്യാത് എന്ന് പറയുന്നത്. അതായത് വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ എന്ന് വെച്ചാല് നാവ്, ഉദരം, ഉപസ്ഥം എന്ന് വെച്ചാൽ ജനനേന്ദ്രിയങ്ങള്. ഈ 6 ത്വരകളെ, ഇന്ദ്രിയങ്ങളുടെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? ഒരു ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളാണ് നമ്മൾ ഈ പറയുന്നത്. ആദ്യം പറയുന്നത് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളാണ്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ വേറെ പറയുന്നുണ്ടല്ലോ, നോക്കട്ടെ ഒരു മിനിറ്റ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ജസ്റ്റ് ഇതൊന്ന് വായിച്ചിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. എന്നാ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय. श्री रूप प्रणाम मंत्रम. श्री चैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं रूप कदा मह्यं ददाति सोपतान्तिकम्. ചൈതന്യദേവന്റെ ആഗ്രഹപൂർത്തിക്കായി ഈ ഭൗതിക പ്രപഞ്ചത്തിൽ സ്ഥാപനം ചെയ്ത ശ്രീ രൂപഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ എനിക്ക് എപ്പോഴാണോ അഭയം ലഭിക്കുന്നത്, അത് നമ്മൾ ഇന്നലെ പറഞ്ഞത് രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രം.
ശ്രീല രൂപഗോസ്വാമിയുടെ നേതൃത്വത്തിന് കീഴിലാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്. ശ്രീല നരോത്തമദാസ് ഠാക്കൂർ ഇങ്ങനെ പാടിയിട്ടുണ്ട്: രൂപ രഘുനാഥ പദേ ഹൈപേ ആകുതി കബേ ഹമ ബുജ്ഹബ സേ യുഗള പ്രീതി. എന്നാണോ രൂപഗോസ്വാമിയുടെ രചനകൾ മനസ്സിലാക്കുവാൻ എനിക്ക് താല്പര്യം ജനിക്കുന്നത്, അന്ന് രാധാകൃഷ്ണന്മാരുടെ അതീന്ദ്രിയ ലീലകൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ രൂപഗോസ്വാമി എന്ന് പറയുന്നത് അവരുടെ അത്രയും പ്രിയപ്പെട്ട ഭക്തനാണെന്ന് പറയാം. അപ്പൊ രൂപഗോസ്വാമിയുടെ രചനകൾ മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ താല്പര്യം വരുമ്പോഴാണ് രാധാകൃഷ്ണന്മാരുടെ അതീന്ദ്രിയ ലീലകൾ മനസ്സിലാക്കാൻ സാധിക്കുക എന്നാണ് ആര് പറയുന്നത്? നരോത്തമദാസ് ഠാക്കൂർ പറയുന്നത്. ഭക്തിരസാമൃത സിന്ധു വിദഗ്ധ മാധവം ലളിത മാധവം, ഭക്തിരസാമൃത സിന്ധു വിദഗ്ധ മാധവം ലളിത മാധവം തുടങ്ങി അനേകം പുസ്തകങ്ങൾ രൂപഗോസ്വാമി രചിച്ചിട്ടുണ്ടെങ്കിലും തുടക്കക്കാരനായ ഒരു ഭക്തന് ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉപദേശാമൃതത്തിലാണുള്ളത്. അപ്പൊ ഇവിടെ പറയുന്നത് ഭക്തിരസാമൃത സിന്ധു, പിന്നെ വിദഗ്ധ മാധവം, ലളിത മാധവം, അങ്ങനെ തുടങ്ങി കുറെ പുസ്തകങ്ങൾ രൂപഗോസ്വാമിയുടെ ഉണ്ട്. പക്ഷേ ഒരു തുടക്കത്തിലുള്ള ഒരു ഭക്തന് ഏറ്റവും ആവശ്യമായ നിർദ്ദേശങ്ങളാണ് ഏതിലിരിക്കുന്നത്? ഉപദേശാമൃതത്തില് ഉള്ളത്. എല്ലാ ആത്മീയ കർമ്മങ്ങളുടെയും പ്രഥമ ധർമ്മം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുകയാണ്. ഇവയെ നിയന്ത്രിക്കാത്ത പക്ഷം ഒരിക്കലും ആത്മീയ ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾക്ക് ആത്മീയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചില്ലെങ്കിൽ നമുക്കൊരിക്കലും ആത്മീയ ജീവിതത്തിൽ മുന്നേറാനായിട്ട് സാധിക്കില്ല. അനുയായിയുടെ നിലപാടനുസരിച്ചാണ് കൃഷ്ണാവബോധത്തിൽ പുരോഗമനം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ അനുയായികളുടെ നിലപാടനുസരിച്ചാണ് എന്തുണ്ടാകുന്നത്? ഈ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നമുക്കുണ്ടാകുന്നത്. ഒരു പരിപൂർണ കൃഷ്ണഭക്തനായി തീരണമെങ്കിൽ ഗോസ്വാമി ആവുക തന്നെ വേണം. ഗോ എന്നാല് ഇന്ദ്രിയങ്ങൾ എന്നും സ്വാമി എന്നാൽ യജമാനൻ എന്നും. സ്വന്തം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാത്ത പക്ഷം ഒരാൾക്ക് ഗോസ്വാമിയാകാൻ സാധിക്കില്ല. അപ്പൊ ഒരു ഗോസ്വാമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെ നിയന്ത്രിച്ച വ്യക്തിയാണ് ആര്? ഗോസ്വാമി എന്ന് പറയാം. ഒരു ഗോസ്വാമിയും പരിശുദ്ധ ഭഗവത് ഭക്തനായി തീർന്ന് ജീവിതത്തിൽ വിജയം കൈവരിക്കണമെങ്കിൽ ശ്രീല രൂപഗോസ്വാമി നൽകിയിട്ടുള്ള ഉപദേശാമൃതത്തിലെ നിർദ്ദേശങ്ങള് പാലിക്കണം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ഉപദേശാമൃതത്തിലെ നിർദ്ദേശങ്ങള് പാലിക്കണം, ഒരു ഗോസ്വാമി ആയാൽ പോലും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇനി ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോകാണ്. ഉപദേശാമൃതത്തിൽ ഒന്നാമത്തെ ഉപദേശം: വാചോ വേഗം മനസാ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരോ ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. വാചോ വേഗം മനസാ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരോ ഉപസ്ഥ വേഗം ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. എന്താ പറയുന്നത്? വാചോ വേഗം. വാചോ വേഗം എന്ന് വെച്ചാല് സംസാരിക്കാനുള്ള ത്വര അല്ലെങ്കിൽ സംസാരിക്കാനുള്ള വാസന. അപ്പൊ വാചോ വേഗം എന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ള ത്വര അല്ലെങ്കിൽ സംസാരിക്കാനുള്ള വാസന. മനസാ ക്രോധവേഗം, മനസ്സിന്റെ വേഗം, മനസ്സിന്റെ ത്വര എന്ന് വെച്ചാൽ ആവശ്യങ്ങള്. മനസ്സാ വേഗം, പിന്നെ ക്രോധവേഗം, ക്രോധത്തിന്റെ ത്വര. ക്രോധം എന്ന് വെച്ചാൽ എന്താണ്? കോപം, കോപത്തിന്റെ ത്വര. അപ്പൊ 3 ത്വരകളെ കുറിച്ച് പറഞ്ഞു. ഒന്ന് വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, അതായത് കോപത്തിന്റെ ത്വര. ഈ 3 കാര്യങ്ങൾ. അപ്പൊ വാക്ക്, മനസ്സ്, ക്രോധം. പിന്നെ അടുത്ത ലൈനിൽ എന്താ പറഞ്ഞ? ജിഹ്വ ഉദരം ഉപസ്ഥം. ജിഹ്വ വേഗം, ജിഹ്വ എന്ന് വെച്ചാൽ എന്താണ്? നാവ്, നാവിന്റെ ത്വരയെ. പിന്നെ ജിഹ്വ വേഗം, ഉദരം, ഉദരത്തിന്റെ ത്വര. ഉദരം എന്ന് വെച്ചാൽ എന്താണ്? വയറ്, വയറിന്റെ ത്വര. ഉപസ്ഥം എന്ന് പറഞ്ഞാല് ജനനേന്ദ്രിയം. ഉപസ്ഥം എന്ന് വെച്ചാൽ ജനനേന്ദ്രിയം. അപ്പൊ ജനനേന്ദ്രിയത്തിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ജിഹ്വയുടെ ത്വര, നാവിന്റെ ത്വര. 6 കാര്യങ്ങൾ പറഞ്ഞപ്പോടെ വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, ജിഹ്വയുടെ അതായത് നാവിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉപസ്ഥത്തിന്റെ ത്വര. ഉപസ്ഥം എന്ന് വെച്ചാൽ ജനനേന്ദ്രിയങ്ങൾ. ഈ ജനനേന്ദ്രിയത്തിന്റെ ത്വര, ഈ 6 ത്വരകള് ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ, ഏതൊരുവനാണോ ഈ ത്വരകളെ
വിഷഹേത ധീരഹ, സഹിക്കുന്ന ധീരൻ. ആരാണോ, ഏതൊരു വ്യക്തിയാണോ ഈ ത്വരകളെ സഹിക്കാൻ സാധിക്കുന്നത് അവൻ ധീരനാണ്. അവൻ എന്ത് സാധിക്കും? സർവാമപീമാം പൃഥ്വീം സശിഷ്യാത്. സർവാമപീമാം എന്ത് സാധിക്കും? ഈ ഭൂമിയെ മുഴുവൻ, സർവാമപീമാം പൃഥ്വീം സശിഷ്യാത്, ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള കഴിവുള്ളവനായിരിക്കും. അപ്പൊ എന്തൊക്കെ നമ്മള് നിയന്ത്രിക്കേണ്ടതെന്ന് പറയുന്നത് ഇവിടെ ത്വരകളെ? വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉപസ്ഥത്തിന്റെ ത്വര, ജിഹ്വയുടെ ത്വര, നാവിന്റെ ത്വര. ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവൻ എന്ത് സാധിക്കും? ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള കഴിവുള്ളവനാണ്. അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഗുരു. ഒരു ഗുരു എന്ന് പറയുമ്പോൾ ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് ഗുരു. ആ ഗുരുവിനെ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യന്മാരാക്കാനുള്ള, അല്ലെങ്കിൽ ശിഷ്യന്മാരെ സ്വീകരിക്കാനുള്ള യോഗ്യതയുള്ളവനായിരിക്കും. അപ്പൊ എന്തൊക്കെയാണ് നിയന്ത്രിക്കേണ്ടത്? വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ ത്വര അല്ലെങ്കിൽ ക്രോധത്തിന്റെ ത്വര, പിന്നെ ജിഹ്വയുടെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉപസ്ഥത്തിന്റെ ത്വര. ഉപസ്ഥ ജനനേന്ദ്രിയങ്ങൾ, ഉപസ്ഥത്തിന്റെ ത്വര. ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവൻ വേദാൻ വേഗാൻ യേ വിഷഹേത ധീരഹ, ധീരനാണ്. സർവാമപീമാം പൃഥ്വീം സശിഷ്യാത്, അവൻ എന്ത് സാധിക്കും? ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള കഴിവുള്ളവനായിരിക്കും. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മനസ്സിലായി. അപ്പൊ ഒന്നാമത്തെ ഉപദേശം തരുന്നത് ഇതാണ്. ഫസ്റ്റ് പറയുന്ന ഉപദേശം എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ, ഭക്തി എന്താണെന്ന് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ഗുരു വേണം. അപ്പൊ ആദ്യം നമുക്ക് ഭക്തിയിലേക്ക് കടക്കാനുള്ള വാതിലാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. നമ്മൾ ആ ഭക്തിയിലേക്ക് കടക്കണമെങ്കിൽ നമുക്കൊരു വാതിലുണ്ട്, അത് തുറന്നാലേ നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. ആ വാതിലാണ് ഗുരു. അപ്പൊ ആദ്യം നമുക്ക് പറഞ്ഞിരുന്നത് ആ ഗുരുവിന് വേണ്ട യോഗ്യതകളാണ്. അപ്പൊ എന്തൊക്കെയാണ് അത് പറഞ്ഞത്? വാചോ വേഗം, മനസാ ക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉദര ഉപസ്ഥ വേഗം, ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ സർവാമപീമാം പൃഥ്വീം സശിഷ്യാത്. അപ്പൊ വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, ക്രോധത്തിന്റെ ത്വര, ജിഹ്വയുടെ ത്വര, ഉദരത്തിന്റെ ത്വര, ഉപസ്ഥത്തിന്റെ ത്വര. ഈ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അങ്ങനെയുള്ള വ്യക്തി ആരാണ്? ധീരനാണ്. അവന് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യത ഉണ്ടായിരിക്കും. മനസ്സിലായോ? പറയാൻ സാധിക്കും ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ വാചോ പറയാം. വേഗം, മനസാ ക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉപസ്ഥത വേഗം, ഏതാൻ വേഗാൻ യോ വിഷഹതേ ധീര സർവമാം പൃഥ്വീ സശിഷ്യാത്. മീനിങ് പറഞ്ഞോളൂ മാതാജി. മനസ്സിലായ പോലെ പറഞ്ഞാൽ മതി മീനിങ്. വാചാ വേഗം, സംസാരിക്കാനുള്ള കഴിവ്. മനസ്സിന്റെ ത്വര. ക്രോധവേഗം, കോപത്തിന്റെ ത്വര. ജിഹ്വവേഗം, നാവിന്റെ ത്വര. ഉദര വയറിന്റെയും ജ്ഞാനേന്ദ്രിയത്തിന്റെയും ത്വര. ഏതാൻ വേഗ, ജനനേന്ദ്രിയം. സോറി മാതാജി. ഹരേ കൃഷ്ണ. ഏതാൻ വേഗാൻ, ഈ ത്വരകളെയെല്ലാം എന്ന് പറയുന്ന ഏതൊരുവനാണോ വിഷഹേതെ സഹിക്കുന്നത്. ബുക്കിൽ നോക്കണ്ട, ഞാനിപ്പോ പറഞ്ഞത് വെച്ചിട്ട് മാതാജിക്ക് മനസ്സിലായത് പറഞ്ഞാൽ മതി. പിന്നെന്താ മാതാജി? ഭക്തിയിലേക്ക് കടക്കണമെങ്കിൽ ഒരു ഗുരുവിനെ ആവശ്യമാണെന്ന് അങ്ങനെയല്ല ആ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഇത് സഹിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുള്ളവനായിരിക്കും അല്ലെ? ഹരേ കൃഷ്ണ. വേറൊരാൾ കൂടി പറഞ്ഞേ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ പറയട്ടെ മാതാജി. വാചോ വേഗം, മനസക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉദരോപസ്ഥ വേഗം, ഏതാൻ വേഗാൻ യോ വിഷഹേത ധീര സർവാമപീമാം പൃഥ്വീം സശിഷ്യാത്. വാക്കിന്റെ ത്വരയെയും മനസ്സിന്റെ ത്വരയെയും ക്രോധത്തിന്റെ ത്വരയെയും ജിഹ്വയുടെ ത്വരയെയും ഉദരത്തിന്റെ ത്വരയെയും ജനനേന്ദ്രിയത്തിന്റെ ത്വരയെയും ആരൊരാളാണോ അതിനെ എല്ലാം
ജയിക്കുന്നത് ആ ആളിന് ഈ ലോകം മുഴുവനും, അതായത് ഈ ഭൂമി മുഴുവനും ശിക്ഷ സമ്പത്തുണ്ടാക്കുവാനുള്ള അർഹത ലഭിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. വേറെ ഒരാള് പറയാവോ? പറ്റുണ്ടാവില്ലേ പറയാൻ ആർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കും മനസ്സിലായില്ല? പറയാം. വാചോവേഗം മനസ്സ ക്രോധവേഗം ജിഹ്വാവേദമുദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷഹേദധീരഃ സർവാമവീമാം പൃഥിവീം സ ശിഷ്യാത്. വാക്ക് വാക്ക്, മനസ്സ്, കോപം, ജിഹ്വ, ഉദരം, ജനനേന്ദ്രിയം എന്നീ 6 ത്വരകളെ സഹിക്കുന്നവൻ ധീരനാണ്. അവന് ഈ ലോകം മുഴുവൻ കീഴടക്കാനും അതുപോലെ ലോകം മുഴുവൻ ശിഷ്യന്മാരെ ഉണ്ടാക്കുവാനും സാധിക്കും. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഇപ്പോ സംസാരിക്കുന്നതിനുള്ള ത്വരയെയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരകളെയും, അതായത് ഷഡ്രസങ്ങൾ, നാവിന്റെ 6 രസങ്ങൾ, ഇതിനൊക്കെ നിയന്ത്രിക്കാൻ ഉദരത്തിന്റെയും ഉൽപാദനത്തിന്റെയും ത്വരകളെയും സഹിക്കാൻ കഴിവുള്ളവൻ ധീരനാണ്. അവന് ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ടാക്കുന്നതിനുള്ള അർഹതയുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഷഡ്രസങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊക്കെ വരും. മധുരം, പുളി, കയ്പ്, ചവർപ്പ്, എരിവ്, ഉപ്പൊക്കെ ഉണ്ടല്ലോ. അതാണ് 6 രസങ്ങൾ. അപ്പൊ ഈ എല്ലാത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യന്മാരാക്കാനുള്ള അർഹതയുണ്ട്. അതാണ് 1ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. ഇനി ഇതിൽ ചോദിക്കുന്നത്, അത് നമുക്ക് സ്ലൈഡ് പോകാം, അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ പോയിന്റ്സ് വരുന്നത് ബുക്കിൽ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇതിൽ അടുത്തത് പറയുന്നത് പ്രായശ്ചിത്തത്തെ കുറിച്ചാണ് പറയുന്നത്. പ്രായശ്ചിത്തത്തെ കുറിച്ച് പറയാൻ കാരണം ശ്രീമദ് ഭാഗവതത്തില് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. 6ാമത്തെ സ്കന്ധം 1ാമത്തെ അധ്യായം 9-10 ശ്ലോകത്തില് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ ജനങ്ങൾ പിന്നെ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നത്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് പ്രായശ്ചിത്തത്തെ ഗജസ്നാനത്തോട്, ഗജത്തിന്റെ സ്നാനത്തോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ആന പുഴയിൽ വളരെ വെടിപ്പായി കുളിക്കും, പക്ഷെ കരയിലേക്ക് കയറേണ്ട താമസം അത് മണ്ണ് വാരി തന്റെ ശരീരത്തിലേക്ക് ഇടുകയും ചെയ്യും. അപ്പോൾ ആ കുളിക്ക് പിന്നെ എന്ത് വിലയാണുള്ളത്? അതായത് ഇവിടെ നമുക്കൊരു ഉദാഹരണം പറഞ്ഞ ഇത്തിരി കൂടി മനസ്സിലാവും. നമ്മളൊരു കള്ളൻ കളവ് നടത്തിയിട്ട് അതിന് ശിക്ഷ അനുഭവിക്കണം അല്ലെ. കളവ് നടത്തി പോലീസ് പിടിച്ചെന്താണ്, ജയിലിൽ കൊണ്ടിടും, ശിക്ഷ അനുഭവിക്കും. അങ്ങനെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ വ്യക്തി വീണ്ടും എന്താ ചെയ്യുക? ഹരേ കൃഷ്ണ. എന്ത് ചെയ്യും? വീണ്ടും കളവ് ചെയ്യും അല്ലെ. വീണ്ടും കളവ് ചെയ്യും. അപ്പൊ ആ ശിക്ഷിക്കുന്നത് കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ അവിടെ? ഇല്ല. അതാണ് ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത്. പ്രായശ്ചിത്തം എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്. അപ്പൊ ഈ പ്രായശ്ചിത്തത്തെ ഗജത്തിന്റെ സ്നാനത്തോട്, വീണ്ടും എന്താ ചെയ്യുന്നത് അവിടെ? ഈ ആന വൃത്തിയായിട്ട് പുഴയിൽ ഇറങ്ങി കുളിച്ചിട്ട് കരയ്ക്ക് കയറിയിട്ട് മണ്ണ് ശരീരത്തിൽ വാരിയിടുന്നത് പോലെയാണ് ഈ പറഞ്ഞ കാര്യം. കാരണം എന്താ ചെയ്യുന്നത്? ഈ നമ്മള് വീണ്ടും എന്ത് ചെയ്യും? വീണ്ടും ആ പറഞ്ഞ പ്രവൃത്തി തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അതായത് പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അതേപോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം കാര്യമായി ജപിക്കുകയും ജപം സർവ്വപാപങ്ങളെയും നശിപ്പിക്കുമെന്ന് വിചാരിച്ച് അവിഹിതങ്ങളായ വളരെ സംഗതികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാധകന്മാർ എത്രയോ ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്ര ബലത്തിന്മേൽ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്നാണ് എന്നെ പറയുന്നത്. നാംനേ ബലാദേശ്യ ഹി പാപബുദ്ധി എന്ന് പറയും. അതായത് നമുക്കറിയാം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമ്മളെ സർവ്വ പാപങ്ങളെ നശിപ്പിക്കുന്നതാണത്. പിന്നെ കുറെ നമ്മുടെ പ്രവൃത്തികളെ അവിഹിതമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ ഇല്ലാതാക്കാൻ കുറെ നമ്മളെ സാധിക്കുന്നതാണ്. ഇത് നാമജപത്തിലൂടെ നമുക്ക് നമ്മൾ പരിശുദ്ധരാവാനായിട്ട് സാധിക്കും. നമുക്കറിയാം പാപങ്ങളെ നശിപ്പിക്കുന്നുള്ളു. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യും? കുറെ തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യും. കാരണം എന്നിട്ട് നാമവും ജപിക്കും. അപ്പൊ അവർക്ക് എന്താണ്? നാമജപം ചെയ്തുകൊണ്ട് അതിന്റെ ദോഷഫലത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അതിനെ പറയുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്ര ബലത്തിൽ ചെയ്യുന്ന പാപപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്?
പരീക്ഷിത് മഹാരാജാവ് ശുകദേവ മഹർഷിയോട് ചോദിക്കുന്നത്, ചില ക്രിസ്ത്യാനികളുണ്ട്, അവർ തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയാൻ വേണ്ടി പള്ളിയിൽ പോകുന്നു. പുരോഹിതന്റെ മുമ്പിൽ പാപങ്ങൾ ഏറ്റുപറയുന്നത് കൊണ്ടും ചില വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടും പ്രതിവാര പാപകർമ്മങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് ഇക്കൂട്ടരുടെ വിജയം. പക്ഷെ അവർ ആ പാപങ്ങൾ വീണ്ടും ആവർത്തിക്കും. നമുക്കറിയാലേ, ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോയിട്ട് ആഴ്ചയിൽ ഒരു സവരം കുംഭസാരം ചെയ്യാറുണ്ട് അല്ല, നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ, കുംഭസരിക്കുന്നു എന്നുള്ളത് അവര്. അപ്പോ ഈ ഇപ്പൊ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ഏതെങ്കിലും ഒരു ദിവസം പള്ളിയിൽ പോയിട്ട് കുംഭസരിച്ച് വീണ്ടും പിറ്റേ ദിവസം തൊട്ട് എന്ത് ചെയ്തു തുടങ്ങും? പാപപ്രവർത്തികൾ ചെയ്തു തുടങ്ങും. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നമ്മള് പാപം ചെയ്യുന്നു, അത് നമ്മള് കുംഭസരിക്കുന്നു, അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇപ്പൊ നാമം ജപിക്കുന്നു, ഇതൊക്കെ നമ്മൾ ശിക്ഷ അനുഭവിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ എന്ത് തന്നെ ചെയ്തു പോകാണ്? നമ്മൾ ആ പ്രവൃത്തി തന്നെ വീണ്ടും ചെയ്തു പോകാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ട്? ഇതൊക്കെ എങ്ങനെയാണ് പറയുന്നത്? ആന കുളിച്ചിട്ട് കരയ്ക്ക് കയറി വന്നിട്ട് ശരീരത്തിൽ മണ്ണ് കോരി ഇടുന്നത് പോലെയല്ലേ എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്താണ് യഥാർത്ഥ പ്രായശ്ചിത്തം. അപ്പൊ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് എന്താണ്? ശരിയായ അറിവിലേക്ക് കടന്നു വരാം. അതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. അതിനൊരു നിർദ്ദിഷ്ട പദ്ധതിയുണ്ട്. നിയമാനുസൃതമായ ശുചീകരണ പദ്ധതി അനുസരിക്കുന്നവൻ രോഗഗ്രസ്തനാവുകയില്ലല്ലോ. അതുപോലെ തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അപ്പോ നിയമാനുസൃതമായിട്ടുള്ള ശുചീകരണ പദ്ധതികൾ അനുസരിക്കുന്നവർക്ക് എന്ത് വരുന്നില്ല? രോഗഗ്രസ്തനാവേണ്ടതായിട്ട് വരുന്നില്ല. അതേപോലെ തന്നെയാണ് എന്ത്? തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന്, ആ ജ്ഞാനം നേടാനായിട്ട് ചില തത്വങ്ങൾ അനുസരിച്ച് എന്ത് വേണം? മനുഷ്യൻ പരിശീലനം നേടേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ പരിശീലനം നേടേണ്ടത് നമുക്ക് ചില ജ്ഞാനം നേടണമെങ്കിൽ അല്ലെങ്കിൽ അതിനെ പുനരുദ്ധീകരിക്കുന്നതിന് നമ്മൾ പരിശീലനം നേടേണ്ടതും അത്യാവശ്യമാണ്. അപ്പൊ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ആ ഗജസ്നാനത്തോടാണ് പ്രായശ്ചിത്തത്തെ താരതമ്യം ചെയ്യുന്നത്. എന്തിനോടാണ്? ഗജസ്നാനത്തോടാണ് ഇവിടെ താരതമ്യം ചെയ്യുന്നത്. അപ്പൊ അതിന് ശരിയായ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് എന്താണ്? പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നുള്ളതാണെന്ന് കൂടിയിട്ട് നമുക്കവിടെ മനസ്സിലാക്കി തരാം. അപ്പൊ പാപകർമ്മത്തിനുള്ള പരീക്ഷിത് മഹാരാജാവിന് ശുകദേവ മഹർഷി കൊടുക്കുന്ന ഉത്തരം അതാണ്. എന്താണ് പറയുന്നത്? ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നത്, ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം എന്ന് പറയുന്നത് വേറൊരു കർമ്മമല്ല ചെയ്യേണ്ടത്. എന്താണ് വേണ്ടത്? കൃഷ്ണാവബോധത്തിൽ ജാഗരൂകരാക്കുക, എല്ലാവരെയും കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എന്ത്? ശരിയായ പ്രായശ്ചിത്തം. ഒരു കള്ളനെ നമ്മൾ ജയിലിൽ അടയ്ക്കുന്നതിന് പകരം കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവന്നാൽ എന്ത് സാധിക്കും? പതുക്കെ പതുക്കെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നാമം ജപിക്കുമ്പോ നമ്മള് പാപങ്ങൾ ചെയ്യുന്നതിന് പകരം നമ്മൾ കൃഷ്ണാവബോധത്തിൽ വന്ന് നാമജപത്തിന്റെ ഒത്തിരി കൂടി നമുക്ക് അതിനെ കുറിച്ച് മനസ്സിലാക്കി വരുമ്പോ നമ്മൾ അവിടെ എന്ത് കുറയും? തെറ്റുകൾ ചെയ്യുന്നത് കുറയും. അപ്പൊ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ഇവിടെ എന്താ പറയണത്? വേറൊരു ശുഭകർമ്മം ചെയ്യുന്നതല്ല, തിരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ ജാഗരാകുക എന്നുള്ളതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. അതായത് ശരിയായ അറിവിലേക്ക് കടന്നു വരിക, അതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ആ ശ്ലോകത്തിനെ കുറിച്ച് പറയാണ്. അപ്പൊ നമുക്കറിയാം, വാചോവേഗം, മനസാക്രോധവേഗം, ജിഹ്വാവേഗം, ഉത്തര ഉപസ്ഥവേഗം, ഏതാൻ വേഗാൻ യാ വിഷഹേത ധീരഃ സർവാമപീമാം പൃഥിവീം സശിഷ്യ. ഫസ്റ്റ് എന്താ പറയണത്? വാചോവേഗം. മനസ്സ് സംസാരിക്കാനുള്ള തര. ഫസ്റ്റത്തെ സംസാരിക്കാനുള്ള ത്വരയാണ് ഒന്നാമത്തെ. ഇങ്ങോട്ട് വന്ന് എന്നെ ഭക്ഷിക്കൂ എന്ന് പാമ്പിനെ ക്ഷണിച്ചു വരുത്തുന്നതാണ് കരച്ചിലിലൂടെ തവള ചെയ്യുന്നത്. അങ്ങനെ മൃത്യുവിനെ ക്ഷണിക്കലാണെങ്കിലും അത് തന്റെ ക്രന്ദനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ലൗകിക മനുഷ്യരുടെയും നിരാകാര നിർഗുണ ബ്രഹ്മവാദികളായ മായാവാദികളായ ദർശനികരുടെയും സംവാദങ്ങളെ മണ്ടൂക ക്രന്ദനങ്ങളോട് ഉപമിക്കാം. ഇവിടെ പറയുന്നത് ഫസ്റ്റ് നമുക്ക് എന്താ വേണ്ടത്? നമ്മുടെ ഭാഷണ ശക്തി, നമ്മളെ സംസാരിക്കാനുള്ള ത്വരയെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അല്ലെ. അപ്പൊ ഇവിടെ സാധാരണ എന്താ പറഞ്ഞത്? എന്നെ ഇവിടെ വന്ന് ഭക്ഷിക്കുമെന്ന് തവളകള് പോക്രോ എന്ന് കാട്ടിയിട്ട് ഒച്ചുണ്ടാക്കുമ്പോ എന്താണ്? പാമ്പിന് മനസ്സിലാകും തവള അവിടെ ഉണ്ടെന്ന്, അത് വന്നിട്ട് അതിനെ ഭക്ഷിക്കും. അപ്പൊ മൃത്യുവിനെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പോൾ ലൗകിക മനുഷ്യരുടെയും നിരാകാര നിർഗുണ ബ്രഹ്മവാദികളായവരുടെയും മായാവാദികളായ ദർശനികരുടെയും സംവാദങ്ങളെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്?
ഈ മണ്ഡൂകത്തിന്റെ ക്രന്ദനങ്ങളോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മള് ഇങ്ങനെ എന്താണ് ആവശ്യമില്ലാതെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം അങ്ങനെ സംസാരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അബദ്ധങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്താ സംഭവിക്കുന്നത്? നമുക്ക് വീഴ്ചയാണ് ഫലം വരുന്നത്. മായാവാദികളായ തത്വചിന്തകന്മാർ വിചാരിക്കുന്നത് പോലെ പുറമേക്കൊന്നും മിണ്ടാതിരിക്കുക എന്ന രീതിയിലുള്ള സ്വയം അടിച്ചേൽപ്പിക്കുന്ന മൗനമല്ല ഭാഷണ നിയന്ത്രണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൗനം കുറച്ചു നേരത്തേക്ക് സഹായകരമായി തോന്നിയേക്കാം, എന്നാൽ ഒടുവിൽ അത് പരാജയപ്പെടുന്നത് കാണാം. അപ്പൊ മൗനം എന്ന് പറയുന്നത് നമ്മൾ ഒന്നും മിണ്ടാതിരിക്കാന്നല്ല പറയുന്നത്. മൗനം എന്ന് പറയുന്നത് ഭാഷണ നിയന്ത്രണം എന്ന് ഉദ്ദേശിക്കുന്നത് എന്തല്ല? ഒന്നും മിണ്ടാതിരിക്കുന്നതല്ല ഉദ്ദേശിക്കുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്? അടുത്ത് പറയുന്നുണ്ട്, ശ്രീ രൂപഗോസ്വാമിയുടെ നിർദ്ദേശം അനുസരിച്ച് ഭാഷണ നിയന്ത്രണം കൊണ്ട് വിവക്ഷിക്കുന്നത് കൃഷ്ണ കഥാകഥനമാണ്. ഭഗവാന്റെ നാമരൂപ കല്യാണ ഗുണങ്ങള്, ലീലകള് എന്നിവയെല്ലാം നാവിന് ഭാഷണ വിഷയാക്കാം. കൃഷ്ണകഥകൾ സങ്കീർത്തനം ചെയ്യുന്നവൻ മൃത്യുവിന്റെ പിടുത്തത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ കഥകളെ കുറിച്ച്, അതായത് ഭാഷണ നിയന്ത്രണം എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, അതിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വാചാലനാകുക, അത് നാവിന് ഭാഷണ വിഷയമാക്കുക. അല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? മൗനം പാലിക്കാം. കൃഷ്ണന്റെ കഥകൾ സങ്കീർത്തനം ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. അതാണ് നമ്മൾ എന്തിൽ പറയണത്? സംസാരം നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വാചാലനാകാം. ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം നാവിന് ഭാഷണ വിഷയാക്കാം. കൃഷ്ണന്റെ കഥകൾ സങ്കീർത്തനം ചെയ്യുന്നവർ മൃത്യുവിന്റെ പിടുത്തത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നു. അപ്പൊ ഭഗവാന്റെ കഥകൾ സങ്കീർത്തനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തിൽ നിന്നും മോചനം സാധിക്കും? ഭഗവാന്റെ മൃത്യുവിന്റെ പിടുത്തത്തിൽ നിന്ന് മോചനം നൽകാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത് എന്താണ്? ഒന്നാമത്തെ സംസാരിക്കാനുള്ള ത്വര. അപ്പൊ സംസാരിക്കാനുള്ള ത്വര എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒന്നും മിണ്ടാതെ മൗനമായിട്ടിരിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വാചാലനായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മൗനം പാലിക്കണം. അതായത് നമ്മള് ആവശ്യമില്ലാതെ സംസാരിക്കുന്നത് എന്താണ്? അത് നമ്മളെ എന്താ ഇവിടെ പറഞ്ഞത്? ആവശ്യമില്ലാതെ സംസാരിക്കുന്നത്, ഒരു വേർഡ് പറഞ്ഞല്ലോ ഇവിടെ, അബദ്ധങ്ങളാണ്, അസംബന്ധങ്ങളാവാം, അബദ്ധങ്ങളാവാന്ന് പറഞ്ഞ അബദ്ധ വിഷയങ്ങളാകാം എന്ന് പറഞ്ഞു. അപ്പൊ ആവശ്യമില്ലാതെ നമ്മൾ സംസാരിക്കേണ്ട, അതായത് നമ്മൾ അത് പിന്നെ പറയുന്നുണ്ട്, മുന്നിൽ വരുന്നുണ്ട്. ഇവിടെ എത്രയേ ഉള്ളൂ? നമ്മൾ സംസാരിക്കാനുള്ള ത്വര, വാചോ വേഗം എന്ന് പറഞ്ഞാൽ വാക്കിനെ നിയന്ത്രിക്കുക. അതെങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? മൗനിയായിട്ട് ഇരിക്കല്ല വേണ്ടത്. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് പറയുമ്പോൾ വാചാലനായിരിക്കണം, അല്ലാത്തപ്പോ നമ്മൾ മൗനം പാലിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്തത് മനസ്സിന്റെ ത്വര. മനസ്സിൽ ശൂന്യതയുണ്ടാക്കുവാൻ ശ്രമിക്കുന്നത് സ്വാഭാവികതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തിയാണ്. ആ ശൂന്യത നിലനിൽക്കുകയില്ല. എന്നാൽ ഒരാൾ കൃഷ്ണനെ കുറിച്ചും കൃഷ്ണനെ ഏറ്റവും നന്നായി എങ്ങനെ സേവിക്കാം എന്നതിനെ കുറിച്ചും എപ്പോഴും ചിന്തിക്കുന്ന പക്ഷം സ്വാഭാവികമായി അയാളുടെ മനസ്സ് നിയന്ത്രണ വിധേയമായിരിക്കും. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പാടാണ്. നമുക്കറിയാം, അർജുനൻ പറയുന്നുണ്ട് ചഞ്ചലം ഹി മന കൃഷ്ണ എന്ന് ഭഗവത്ഗീതയില് അർജുനൻ പറയുന്നുണ്ട്. അപ്പൊ മനസ്സിൽ ശൂന്യത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് സ്വാഭാവികതയ്ക്ക് നിരക്കാത്തൊരു പ്രവൃത്തിയാണ്. ശൂന്യത നിലനിൽക്കുന്നതല്ല. ഒരാള് കൃഷ്ണനെ കുറിച്ച്, അല്ലെങ്കിൽ കൃഷ്ണനെ ഏറ്റവും നന്നായി അറിയുന്ന, എങ്ങനെ ഭഗവാനെ സേവിക്കുന്നതിനെ കുറിച്ചും എപ്പോഴും ചിന്തിക്കുന്ന പക്ഷം സ്വാഭാവികമായിട്ടും അയാളുടെ മനസ്സ് എങ്ങനെയാണ്? നിയന്ത്രണ വിധേയമായിട്ട്. അതായത് നമ്മൾ നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കാമെങ്കിൽ മനസ്സിന്റെ ചാഞ്ചല്യത്തെ അഥവാ ദൗർലഭ്യത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. നമുക്ക് എന്ത് ചെയ്യണം? ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് മനസ്സിനെ ബന്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ മനസ്സിന്റെ ചാഞ്ചല്യത്തെ അല്ലെങ്കിൽ ദൗർബല്യത്തെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് മനസ്സിന്റെ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിക്കാമെങ്കിൽ മനസ്സിന്റെ അല്ലെങ്കിൽ ചാഞ്ചല്യത്തെ, ദൗർബല്യത്തെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ പറയുന്നു, ദുർബലമായ മനസ്സിന്റെ ക്ഷോഭങ്ങളെ പറ്റി പ്രസ്താവിക്കുന്നതാകയാൽ അവ 2 തരത്തിലാണ്. ഇനി പറയുന്നത് ദുർബലമായ മനസ്സിന്റെ ക്ഷോഭം. ദുർബലമായ മനസ്സിന്റെ ക്ഷോഭം എന്ന് പറയുന്നത് 2 തരത്തിൽ പറയാം. അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധവും.
അവിരോധ പ്രീതി രണ്ട് തരത്തിലപ്പോ മനസ്സിന്റെ ആ ക്ഷോഭത്തെ പറയാണ്. ഒന്ന് അവിരോധ പ്രീതി, രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം. വിരോധയുക്ത ക്രോധവും അവിരോധ പ്രീതിയും. ഒരിക്കലും നിരോധനമില്ലാത്ത അല്ലെങ്കിൽ തടസ്സമില്ലാത്ത രാഗമാണ് എന്ത് ഫസ്റ്റത്തെ പറയുന്നത്. ഏതാണ് ഫസ്റ്റത്തെ പറയുന്നത്? അവിരോധ പ്രീതി. നൈരാശ്യം നിമിത്തമുള്ള ക്രോധമാണ് എന്ത് രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം. അതായത് ഇവിടെ പറഞ്ഞു വരുന്നത്, ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ പോയിന്റ് മനസ്സിന്റെ ത്വരയെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാ സാധിക്കുക? എപ്പോഴും ഭഗവാനെ കുറിച്ച്, എപ്പോഴും ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ചെല്ലാം, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് എപ്പോഴും നമ്മൾ എങ്ങനെ ഭഗവാനെ സേവിക്കാം എന്നിങ്ങനെ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ മനസ്സിനെ ബന്ധിക്കാൻ സാധിക്കുമെങ്കിലോ മനസ്സിന്റെ ചാഞ്ചല്യത്തെ അല്ലെങ്കിൽ ദൗർബല്യത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇനി അടുത്തത് പറഞ്ഞ പോയിന്റാണ് ആ ദുർബലമായ മനസ്സിന്റെ ക്ഷോഭങ്ങളെ പറ്റിയിട്ട് രണ്ട് തരത്തിൽ പറയാം. എങ്ങനെയാണ് ആ ദുർബലമായ മനസ്സിനുണ്ടാകുന്ന ക്ഷോഭങ്ങൾ? ഒന്ന് അവിരോധ പ്രീതി, രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം. അപ്പൊ ഒന്ന് അവിരോധ പ്രീതി എന്ന് പറഞ്ഞാല് ഒരിക്കലും നിരോധനമില്ലാത്ത, തടസ്സമില്ലാത്തതാണ് എന്ത് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അവിരോധ പ്രീതി എന്ന് പറഞ്ഞാല് ഒരിക്കലും നിരോധനമില്ലാത്തത് അല്ലെങ്കിൽ തടസ്സമില്ലാത്തതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അതായത് അപ്പൊ നമുക്കൊന്ന് ഒരിക്കലും നിരോധനമില്ലാത്ത അല്ലെങ്കിൽ തടസ്സമില്ലാത്ത അതാണ് അവിരോധ പ്രീതി. അതായത് നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യാനായിട്ട്, നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ആഗ്രഹം നമ്മളെ പൂർത്തീകരിക്കാനായിട്ട്, ആ ചെയ്യാൻ പോണ കാര്യം നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിന് കുറെ പരിപാടികൾ ആസൂത്രണം ചെയ്യും. അപ്പൊ നമ്മളത് വിശ്വസിക്കാണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പ്ലാൻ ചെയ്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പൊ നമുക്ക് അവിടെ വിജയം കൈവരിക്കാൻ സാധിക്കും. അപ്പൊ അവിടെ നമ്മൾ ഒരിക്കലും എന്ത് ചിന്തിക്കുന്നില്ല? നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നേ ഇല്ല. നമുക്കത് എന്തായാലും നടക്കും. കാരണം ആ നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ ആഗ്രഹം കറക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിനു വേണ്ടി നമ്മൾ കുറെ പ്ലാനുകൾ ചെയ്തു, കുറെ പരിപാടികൾ ആസൂത്രണം ചെയ്തു. അപ്പൊ അതുകൊണ്ട് നമുക്കത് എന്തായാലും നടക്കും എന്നുള്ളൊരു വിശ്വാസം, അതാണ് എന്ത് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. അതായത് നമ്മളെ ഭൗതികമായിട്ടുള്ളത് എങ്ങനെ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളത് മുഴുവനാക്കാൻ വേണ്ടി നമ്മൾ കുറെ പരിപാടികൾ ആസൂത്രണം ചെയ്യുക, അല്ലെങ്കിൽ പ്ലാനിങ് ഉണ്ടാക്കും. അപ്പൊ നമ്മൾ ആ പ്ലാനിങ് പ്രകാരം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ അതിൽ വിജയിക്കും. അതാണ് എന്ത് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. ഒട്ടും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നേ ഇല്ല. നമ്മൾ ഒരിക്കലും അതിന് നിരോധനങ്ങൾ ചിന്തിക്കുന്നില്ല. തടസ്സമില്ലാത്ത, നിരോധനമില്ലാത്തതാണ് എന്ത് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. ഒന്നാമത്തെ. രണ്ടാമത്തത് വിരോധയുക്ത ക്രോധം എന്ന് പറഞ്ഞാല് നൈരാശ്യ നിമിത്തമുള്ള ക്രോധം. അതായത് ഇപ്പൊ നമ്മളതിങ്ങനെ പ്ലാൻ ചെയ്തു, പക്ഷെ അത് നടന്നില്ല, നമുക്കത് നടന്നില്ല. അപ്പോ നടക്കാതെ കാണുമ്പോ, ആ അഭിലാഷങ്ങൾ പരാജയപ്പെട്ടെന്ന് കാണുമ്പോ നമുക്ക് ഉണ്ടാകുന്ന കോപം അല്ലെങ്കിൽ ക്രോധം, അതാണ് എന്ത് രണ്ടാമത്തെ വിരോധയുക്ത ക്രോധം. അപ്പൊ അവിരോധ പ്രീതി, വിരോധയുക്ത ക്രോധം, ദുർബലമായ മനസ്സിന്റെ ക്ഷോഭങ്ങളാണ് രണ്ടെണ്ണം. ഒന്നാമത്തെ അവിരോധ പ്രീതി എന്ന് പറഞ്ഞാല് ഭൗതിക അഭിലാഷങ്ങൾ, നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? കുറെ പ്ലാനിങ് ഉണ്ടാക്കും നമ്മൾ, അല്ലെങ്കിൽ കുറെ പരിപാടികൾ ആസൂത്രണം ചെയ്യും. അപ്പൊ നമ്മൾ ആ ആസൂത്രണം ചെയ്ത പ്രകാരത്തില് നമ്മൾ അതിൽ വിജയിക്കും എന്നുള്ളൊരു വിശ്വാസം, അതാണ് എന്ത് പറയുന്നത് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. ഇനി അത് വിജയിക്കാതെ കാണുമ്പോൾ, ആ ഭൗതികമായ ആഗ്രഹങ്ങൾ വിജയിക്കാതെ അത് പരാജയപ്പെട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന കോപം അല്ലെങ്കിൽ ക്രോധമാണ് എന്ത് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. മനസ്സിലായോ ഇത് രണ്ടും? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് മനസ്സിന്റെ ത്വരയില് പറയുന്നത്. ഇനി അടുത്തതിൽ പറയുന്നത് കോപം. മൂന്നാമത്തെ കോപത്തെ നിയന്ത്രിക്കാന്ന് പറഞ്ഞു അല്ലെ. തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കാൻ ഒരാൾ തയ്യാറായിരിക്കണം. എന്നാൽ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ ക്രോധാവിഷ്ടനാവുകയും അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ എന്ത് വേണം? തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളും സഹിക്കാനായിട്ട് ഒരു വ്യക്തി തയ്യാറായിരിക്കണം. പക്ഷേ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുകയാണെങ്കിൽ ആ വ്യക്തി എന്ത് വേണം? ക്രോധം പ്രകടിപ്പിക്കണം എന്ന് മാത്രമല്ല, അപരാധിയുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. അതില് ഉദാഹരണം പറയുന്നത് ജഗായി മഥായി എന്നീ രണ്ട് ദുരാത്മാക്കളായിട്ടുള്ള സഹോദരന്മാര്. ഭക്തന്മാരോ നിന്ദിക്കപ്പെടുകയാണെങ്കിൽ
ജഗായി മതായി എന്നീ 2 ദുരാത്മാക്കളായിട്ടുള്ള സഹോദരന്മാര് നിത്യാനന്ദ പ്രഭുവിനെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ ചൈതന്യ മഹാപ്രഭു അവരുടെ നേരെ കോപിച്ചിട്ടുണ്ട്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു നമ്മളറിയാലോ, ജഗായി മതായി ദുരാത്മാക്കളായിട്ടുള്ള 2 സഹോദരന്മാർ, ദുഷ്ടന്മാരായിട്ടുള്ള 2 സഹോദരന്മാരാണ് അവര്. അതായത് ആസുരിക സ്വഭാവത്തിലുള്ളവരാണ്. അപ്പൊ അവര് നിത്യാനന്ദ പ്രഭുവിനെ ഒരു പൊതുസ്ഥലത്ത് വെച്ചിട്ട് അദ്ദേഹത്തെ നിന്ദിച്ച് അദ്ദേഹത്തിനെ ആക്രമിച്ചു എന്ന് കേട്ടപ്പോ ചൈതന്യ മഹാപ്രഭു കാരുണ്യാവതാരാണ്. ഒരിക്കലും ആയുധം കൈകൊണ്ട് എടുക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്ന അവതാരാണ് അവിടെ, കാരുണ്യത്തിന്റെ അവതാരാണ്. ആ ചൈതന്യ മഹാപ്രഭു പോലും എന്ത് ചെയ്തു? ക്രോധത്തില് വന്ന് അവരെ ശിക്ഷിക്കാനായിട്ട്, അവരെ വധിക്കാനായിട്ട് ശ്രമിച്ചു. പെട്ടെന്ന് നിത്യാനന്ദ പ്രഭു ഇടപെട്ടുകൊണ്ട് പറയാണ്, അങ്ങ് ഈ സമയത്ത് എന്ത് ചെയ്യില്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം എന്ന് പറയുന്നത് കാരുണ്യത്തിന്റെ അവതാരാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ക്രോധത്തെ ശമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭക്തനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിക്കുന്നവരുടെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കണം എന്നാ പറയുന്നത്. പിന്നെ ഹനുമാൻ സ്വാമിയെ കുറിച്ച് പറയുന്നത്, ആ കോപത്തിലാണ് ഹനുമാൻ ലങ്കയെ അഗ്നി സാക്ഷാത്കരിച്ചത്. എങ്കിലും അദ്ദേഹം രാമചന്ദ്ര പ്രഭുവിന്റെ ഏറ്റവും വലിയ ഭക്തനായി ആരാധിക്കപ്പെടുന്നുണ്ടല്ലോ. അദ്ദേഹം തന്റെ ക്രോധം ശരിയായ വിധത്തിൽ ഉപയോഗിച്ചു എന്ന് മനസ്സിലാക്കാം. അതായത് നമുക്കപ്പോ ക്രോധം വരുമ്പോൾ നമ്മൾ അതെന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. അപ്പൊ അതെന്തായിട്ട് മാറി? ഭഗവത് സേവനമായിട്ട് മാറി. അപ്പൊ ഹനുമാൻ സ്വാമിക്ക് ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്തു? ലങ്ക മുഴുവനും അഗ്നിക്കിരയാക്കി. പക്ഷെ അത് എന്താണ് ചെയ്തത്? ശരിക്കും അവിടെ ഹനുമാൻ സ്വാമി ആ ചെയ്ത കാര്യം ശ്രീരാമസ്വാമിയുടെ സഹായക ആവശ്യം അല്ലെ, ശ്രീരാമസ്വാമിക്ക് ഒരു സേവയായിട്ടാണ് വന്നത്. കാരണം രാവണന്റെ ലങ്ക ദഹിപ്പിച്ചപ്പോ അപ്പൊ അത് ഒരു ഹനുമാൻ സ്വാമി ചെയ്തത് അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയായിട്ട് മാറി. അപ്പൊ അതെന്തായി? അവിടെ ആ ക്രോധത്തെ ഭഗവാന്റെ സേവനത്തിനായിട്ട് മാറ്റാണ് ചെയ്യുന്നത്. ക്രോധം ഭഗവത് സേവനമായിട്ട് മാറ്റി. അതേപോലെ തന്നെ അർജുനന് യുദ്ധം ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ക്രോധത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യണമെന്ന് നിർബന്ധിച്ചു. അപ്പൊ കോപമില്ലാണ്ട് യുദ്ധം ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. അപ്പൊ അതും ഇവിടെ എന്താണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാണ് അവിടെ, ഭഗവാനെ ആരാധിക്കുകയാണ് അവിടെ ചെയ്യുന്നത് കോപം കൊണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? നമ്മൾ ആ കോപത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അത് ഭഗവാന്റെ സേവനത്തിനായിട്ട് തിരിച്ചു വിട്ടുകൊണ്ട്. അപ്പൊ ഇവിടെ മൂന്നാമത്തെ പറഞ്ഞത് കോപം. അപ്പൊ കോപം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? നമ്മളാരെങ്കിലും ഇവിടെ നേരെ മറിച്ച് നമ്മളെയാണ് ആരെങ്കിലും നിന്ദിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെയാണ് ഉപദ്രവിക്കുന്ന വെച്ചാലോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് സഹിക്കണം. പക്ഷെ ഭക്തന്മാരെ അല്ലെങ്കിൽ ഭഗവാനെ നിന്ദിച്ചാല് നമ്മൾ അവിടെ പ്രതികരിക്കണം എന്നാണ് പറയുന്നത്. അതാണ് മൂന്നാമത്തെ പോയിന്റ്, ക്രോധത്തെ കുറിച്ച് പറയുന്നത്. ഇനി അടുത്തത് നാവിന്റെ ജ്വരം, നാവിന്റെ ത്വര എന്ന് വെച്ചാൽ നാവ് പലതരം രുചികളായിട്ടുള്ള 6 തരത്തിലുള്ള രുചി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ആഗ്രഹിക്കുന്നതാണ് ആര്? നാവ് ആഗ്രഹിക്കുന്നു. അപ്പൊ തനിക്ക് കൃഷ്ണപ്രസാദം നൽകുമ്പോൾ മാത്രമേ താൻ ഭക്ഷിക്കുകയുള്ളൂ എന്നായിരിക്കണം നമ്മുടെ മനോഭാവം. രസനയുടെ ത്വരകളെ അങ്ങനെയാണ് നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. അപ്പൊ രസനയുടെ ത്വരകളെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ചിന്തിക്കണം, പ്രസാദം മാത്രമേ ഞാൻ കഴിക്കുള്ളൂ, പ്രസാദം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇന്ന് കഴിക്കില്ല എന്ന് വിചാരിച്ചാൽ നമുക്ക് നാവിന്റെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നിശ്ചിത കാലങ്ങളിൽ പ്രസാദം ഭക്ഷിക്കണം. ഹോട്ടലുകളിലോ മധുര പലഹാരക്കടകളിലോ ചെന്ന് ഭക്ഷിക്കരുത്. പ്രസാദം ഭക്ഷിക്കുമ്പോൾ അത്യന്തം രുചികരമായ പദാർത്ഥങ്ങൾ ഒഴിവാക്കേണ്ടതാണെന്ന് ചൈതന്യ മഹാപ്രഭു നമ്മെ ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പ്രസാദം ഭക്ഷിക്കുമ്പോൾ വളരെയധികം രുചികരമായിട്ടുള്ള പദാർത്ഥങ്ങൾ ഒഴിവാക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. എന്തുകൊണ്ടാണ്? നമുക്ക് അതിനോടും ആഗ്രഹം വരുന്നത് കൊണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ എന്താണ്? ഭക്ഷണം കഴിക്കാനായിട്ട് നാവിന്റെ രുചി, നാവിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? പ്രസാദം മാത്രമേ കഴിക്കുള്ളൂ നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ പ്രസാദം മാത്രം കഴിക്കുമ്പോൾ നമുക്ക് എന്താണ്? നമുക്ക് നാവിന്റെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെ പ്രസാദം കഴിക്കുക, നമ്മൾ പുറത്തുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അങ്ങനെയാണ് നമുക്ക് നാവിന്റെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്തത് ഉദരം. ഒരു ശരീരത്തിൽ 3 ഇന്ദ്രിയങ്ങളും നേർവരയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കാണാം. അപ്പൊ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ അതിനെ 3ആയിട്ട് നമുക്ക് തരംതിരിക്കാൻ സാധിക്കും. ഒന്ന് ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങള്, ജിഹ്വയുടെ ആവശ്യങ്ങള്, ഉദരത്തിന്റെ ആവശ്യം. ഫസ്റ്റ് നമ്മൾ മുകളിൽ നിന്ന് ജിഹ്വയുടെ ആവശ്യങ്ങള്, നാവിന്റെ ആവശ്യങ്ങള്, പിന്നെ ഉദരത്തിന്റെ ആവശ്യങ്ങള്, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. ഇത് 3ഉം എങ്ങനെയാണ്? നേർരേഖയിലാണ് ഇത് വരുന്നത്. നേർരേഖയിലാണ് ഇത് 3 സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇതില് നമുക്ക് ജിഹ്വയുടെ ഏറ്റവും മുകളിൽ തന്നെ ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ഇന്ദ്രിയങ്ങളെ നമുക്ക് തന്നെത്താനെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ ജിഹ്വയുടെ ആവശ്യങ്ങളെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്.
ജിഹ്വയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. ശാരീരിക ആവശ്യങ്ങൾ ആരംഭിക്കുന്നത് ജിഹ്വയിൽ നിന്നാണെന്ന് കാണാം. പ്രസാദ ഭക്ഷണം എന്ന ക്രിയയിൽ മാത്രം ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിച്ചു നിർത്താമെങ്കിൽ ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങൾ താനെ നിയന്ത്രിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ജിഹ്വയുടെ ആവശ്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ ജനനേന്ദ്രിയത്തിന്റെയും ഉദരത്തിന്റെയും അഭിലാഷങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. ആവശ്യത്തിലധികം ഭക്ഷിക്കാൻ നാം ആഗ്രഹിച്ചാൽ ജീവിതത്തിൽ ഒട്ടനേകം അസൗകര്യങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഏകാദശി, ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാൻ എങ്ങനെയാ സാധിക്കുക? ഏകാദശി നാളില്, ജന്മാഷ്ടമി നാളിലൊക്കെ ഉപവസിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെ ത്വരയെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. മാത്രമല്ല, ആവശ്യത്തിലധികം ഭക്ഷിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചാല് നമുക്ക് ജീവിതത്തിൽ എന്തുണ്ടാവും? അസൗകര്യങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടും വരും. അപ്പൊ നമുക്ക് ഉപവാസങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ പ്രസാദം മാത്രം ഭക്ഷിച്ചുകൊണ്ടും നമുക്ക് എന്ത് സാധിക്കും? ഈ ജിഹ്വയുടെ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കും. ജിഹ്വയുടെ ത്വരകളെ നിയന്ത്രിച്ചാല് ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ത്വരകളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇനി ആറാമത്തതാണ് ഉൽപാദനേന്ദ്രിയത്തിന്റെ അല്ലെങ്കിൽ ഉപസ്ഥത്തിന്റെ ത്വര എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സന്താനം ലഭിക്കുന്നതിന് വേണ്ടി ജനനേന്ദ്രിയം ഉപയോഗിക്കേണ്ടതാണ്. അതിനു വേണ്ടി അല്ലെങ്കിൽ അത് ഉപയോഗിക്കരുത്. അപ്പൊ നമ്മള് ജനനേന്ദ്രിയങ്ങളെ കാര്യം എടുത്തു കഴിഞ്ഞാല് അത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? കൃഷ്ണാവബോധത്താൽ അനുഗ്രഹിക്കപ്പെട്ട അതായത് ഭക്തന്മാര്, ഭക്തിയുള്ള സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മളത് ഉപയോഗിക്കേണ്ടത്. ശാസ്ത്രത്തിൽ പ്രതിപാദിച്ച മാതിരി അയാൾ അന്യായമായ ലൈംഗിക ജീവിതത്തിൽ മുഴുകിയാൽ വിചാരം, ഉഭയാന്വേഷണം, സംഭോഗത്തിലുള്ള സംസാരം, യഥാർത്ഥ സംഭോഗം എന്നിങ്ങനെയുള്ള അധാർമിക ലൈംഗിക ജീവിതത്തിൽ മുഴുകി കഴിഞ്ഞാലും അല്ലെങ്കിൽ കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് ലൈംഗിക തൃഷ്ണ ശമിപ്പിച്ചാല് അയാൾ മായയുടെ അധീന ശക്തിയിൽ അകപ്പെട്ടെന്ന് കരുതണം. അപ്പൊ നമ്മൾ ഇതിനെ കൃത്രിമമായിട്ട് നമ്മൾ നിയന്ത്രിക്കല്ല വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മൾ ഇത് ഉപയോഗിക്കേണ്ടത് കൃഷ്ണാവബോധമുള്ള സന്താനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ലഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ ജനനേന്ദ്രിയം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞതില് ഒന്നുകൂടി നമുക്ക് ബുക്ക് നോക്കിയിട്ടൊന്ന് ജസ്റ്റ് പോവാം. നമ്മളിവിടെ ഫസ്റ്റ് തുടങ്ങിയത് ഒന്നാമത് നമ്മള് 6 ത്വരകളെ കുറിച്ച് പറഞ്ഞു. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം. 6 ത്വരകളിൽ 6 ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യതയുള്ളവനായിരിക്കും. അതാണ് ഒരു ഗുരുവിന് വേണ്ട യോഗ്യത എന്ന് നമ്മൾ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് തുടങ്ങുന്നത് ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകത്തിൽ വെച്ചിട്ടാണ് പറയുന്നത്. അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ മഹർഷിയോട് ചോദിക്കുകയാണ്, കാരണം ഈ ത്വരകളൊന്നും നിയന്ത്രിക്കാൻ സാധിക്കില്ല. അത് പ്രായശ്ചിത്തമാണ് പറയുന്നത് അല്ലെ, പ്രായശ്ചിത്തം ചെയ്യുന്നത് കൊണ്ട് എന്താ പ്രയോജനം എന്നാ ചോദിക്കുന്നത് ഇവിടെ. കാരണം നമുക്ക് ഈ ത്വരകളെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ ചെയ്യുന്ന ഈ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാരണം അതിന് ഉദാഹരണം നമ്മൾ കണ്ടു. ഇവിടെ ഒരു മോഷണത്തെ കുറിച്ചാണ് പറയുന്നത്. കാരണം മോഷണം ചെയ്താലും പിന്നെ ജയിലിൽ ശിക്ഷ അനുഭവിച്ച് വന്നാലും എന്താണ്, വീണ്ടും നമ്മൾ ആ പ്രവൃത്തി തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ എന്താ ശരിക്കും ചെയ്യേണ്ടത്? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ വെറുതെ പ്രായശ്ചിത്തം ചെയ്തതുകൊണ്ട് കാര്യമില്ല. നമുക്ക് എന്ത് സാധിക്കണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ഉത്തരം ശുകദേവ മഹർഷി പറയുന്നത് എന്താണ്? ഒരു പാപത്തിന് തക്കതായ പരിഹാരം വീണ്ടും ഒരു പ്രവൃത്തി ചെയ്യുന്നതല്ല. എന്ത് തന്നെയാണ്? നിദ്രാണമായിട്ടുള്ള കൃഷ്ണാവബോധത്തിലെ രാഗ എന്നുള്ളത് തന്നെയാണ് ശരിയായ പ്രായശ്ചിത്തം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ശുകദേവ മഹർഷി പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതിന് ഏറ്റവും നല്ല വഴി ഏതാണ്? കൃഷ്ണാവബോധത്തില് അതായത് ഇന്ദ്രിയങ്ങളെ നമ്മൾ എൻഗേജ് ചെയ്യിപ്പിക്കുക, അതാണ് പറഞ്ഞത്. അപ്പൊ അത് ശരിയായ അറിവ്, അതിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് യഥാർത്ഥമായ പ്രായശ്ചിത്തം എന്ന് പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഫസ്റ്റ് നമ്മൾ വാചോവേഗം, വാക്കിന്റെ ത്വരകളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പൊ വാക്കിന്റെ ത്വരകളെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ മൗനിയായിട്ട് മിണ്ടാതിരിക്കണം എന്നല്ല അവിടെ അർത്ഥാക്കുന്നത്. എന്താണ്? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ വാചാലനായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? മൗനം പാലിക്കുക. അതാണ് മെയിനായിട്ട് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഫസ്റ്റത്തെ വാക്കിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഒരു കാര്യം കൂടി പറഞ്ഞു, തവളകളെ പോലെ അല്ലെ പോക്കറും പോക്കോ എന്ന് പറഞ്ഞ ഒച്ചുണ്ടാക്കുമ്പോൾ എന്താണ്? പാമ്പ് വന്ന് അതിനെ പിടിക്കും. അതേപോലെ നമ്മൾ അപകടം വിളിച്ചു വരുത്താണ് ചെയ്യുണ്ടാവുക. പിന്നെ ഇവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ്? സൂര്യനെ പോലെയാണെന്നാ പറയുന്നത്. കാരണം അത് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നതാണ്. കൃഷ്ണൻ സൂര്യനെ പോലെയാണ്. കാരണം മായ അന്ധകാരം പോലെ. സൂര്യനുള്ളിടത്ത് എന്തുണ്ടാവില്ല? അന്ധകാരം ഉണ്ടാവില്ല അല്ലെ? സൂര്യനുള്ളിടത്ത് അന്ധകാരം ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനുള്ള സ്ഥലത്ത് എന്തുണ്ടാവില്ല? മായ ഉണ്ടാവില്ല. മായ ഉണ്ടാവില്ല. സൂര്യനുള്ള സ്ഥലത്ത് അന്ധകാരം ഉണ്ടാവില്ല, ഇരുട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ ഭഗവാനുള്ള സ്ഥലത്ത് എന്തുണ്ടാവില്ല? അന്ധകാരത്തിന്റെ പ്രശ്നം, മായയുടെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ മായ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുട്ടാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ അവിടെ പ്രകാശാണ്. സൂര്യൻ എന്ന് വെച്ചാൽ പ്രകാശാണ്. സൂര്യനുള്ള സ്ഥലത്ത് ഇരുട്ടുണ്ടാവില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? എപ്പോഴും നമ്മൾ ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് ശരിയായ കാര്യം എന്ന് പറയുന്നത്. ഭഗവാനിൽ മനസ്സ് കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അടുത്തത് കോപത്തെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ കോപത്തെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ ആരെങ്കിലും നിന്ദിച്ചാൽ നമ്മളത് സഹിക്കണം. പക്ഷെ ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെയാണ് നിന്ദിക്കുന്നതെങ്കിലോ നമ്മൾ അവിടെ കോപം പ്രകടിപ്പിക്കണം എന്നാ പറയുന്നത്. അതിന് ഉദാഹരണം പറയുന്നുണ്ട്. ആരെ കുറിച്ചാ പറഞ്ഞത്? നമ്മൾ പറഞ്ഞത് ഒന്ന് ജഗായി മതായിനെ കുറിച്ച് പറഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിച്ചപ്പോ ചൈതന്യ മഹാപ്രഭു വന്നിട്ട് അവരെ ഉപദ്രവിക്കാൻ, അവരെ ശിക്ഷിക്കാനായിട്ട് പോയി പെട്ടെന്ന് തന്നെ. അപ്പോൾ അത് പിന്നെ രണ്ടാമത് ഹനുമാന്റെ കോപം. ഹനുമാനുണ്ടായ കോപം എങ്ങനെയാ ചെയ്തത്? ലങ്കയെ അഗ്നിക്ക് ഇരയാക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാനെ ആരാധിക്കുക ചെയ്യണം. ആ കോപം കൊണ്ട് ഭഗവാനെ ആരാധിക്കുക ചെയ്യണം. അപ്പൊ അത് എന്തായിട്ട് മാറി? അവിടെ ആ കോപം സേവനായിട്ട് മാറി, ഭഗവാനോടുള്ള ഒരു സേവനമായിട്ട് മാറി. അതേപോലെ തന്നെയാണ് അർജുനന്റെ പറഞ്ഞത് നമ്മള്. പിന്നെ രസനയുടെ ത്വരകളെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? അതിന് നമ്മള് ഭക്ഷണം, ഭഗവാന്റെ പ്രസാദം മാത്രം കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് രസനയുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ പുറത്തു പോയി നമുക്ക് എന്തെങ്കിലും കഴിക്കണം തോന്നുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ്, ഇല്ല വീട്ടിൽ ചെന്നിട്ട് ഞാൻ പ്രസാദേ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ കുറച്ച് ദിവസം അങ്ങനെ ചെയ്തു വരുമ്പോൾ നമുക്ക് എന്തായി? ഓട്ടോമാറ്റിക്കലി നമ്മുടെ നാവിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നിശ്ചിത സമയത്ത് അല്ലെങ്കിൽ നിശ്ചിത കാലത്ത് ഞാൻ ആ പ്രസാദേ കഴിക്കുള്ളൂ എന്ന് ചിന്തിച്ച് പുറത്തുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ജിഹ്വയുടെ ത്വരകളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ജിഹ്വയെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ നമുക്ക് വേറെ എന്തു പറ്റും? ജിഹ്വ, ഉദരം, ഉപസ്ഥ, ഇത് മൂന്നും നേർരേഖയിലാണ്. അപ്പൊ നമുക്ക് ജിഹ്വയെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ നമുക്ക് എന്തിനേം പറ്റും? ഉദരത്തെയും പിന്നെ ജനനേന്ദ്രിയത്തിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഇവിടെ പറയുന്നത്, പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഭൗതിക ത്വരയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ 3 തരത്തിലുള്ള ത്വരകളാണ് പറയുന്നത്. ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. മാനസിക തപസ്, ശാരീരിക തപസ്, വാഗ്മയ തപസ് എന്ന് പഠിച്ചില്ലേ നമ്മൾ ഭഗവത്ഗീതയില്? 3 തരത്തിലുള്ള തപസ് എന്ന് പറഞ്ഞിട്ട് ശാരീരികം, വാഗ്മയം, മാനസികം. അത് തന്നെയാണ് ഇവിടെ പറയണത്. 3 തരത്തിലുള്ള ത്വരകള്: ഭാഷണത്വര, മാനസിക ത്വര, ശാരീരിക ത്വര. 3 തരത്തിലുള്ള ത്വരകളായിട്ട് പറയാം. അതില് ഭക്ഷണത്വര എന്ന് പറയുമ്പോ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അടുത്തതിൽ പറയുന്നത് പിന്നെ നമ്മള് മനസ്സിന്റെ ത്വരയെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു? ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് മനസ്സിനെ കേന്ദ്രീകരിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് പറയുന്നത് മാത്രം, ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഭഗവാനെ എന്തൊക്കെ രീതിയിൽ സേവനം ചെയ്യാം അതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ പറഞ്ഞു. പിന്നെ അതിൽ ഭാഗവതത്തിലൊരു ശ്ലോകം കൂടി പറയുന്നുണ്ട്. അതായത് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത ചിത്രാപദം ഹരേര്യശോ ജഗത് പവിത്രം പ്രഗണീത കർഹിച്ചി തത്വായസം തീർത്ഥമുഷ്യന്തി മാനസാനായത്ര ഹംസ നിരമന്തി ശിക്ഷയ. അതായത് ഈ പ്രപഞ്ചം മുഴുവൻ പവിത്രമാക്കി തീർക്കുന്ന ഭഗവാന്റെ അപദാനങ്ങൾ, വർണ്ണിക്കാത്ത വാക്കുകള്
ഭഗവാനെ കുറിച്ച്, അതായത് ഇത്രയാണ് പറഞ്ഞത്, ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത വാക്കുകള്, വർണ്ണിക്കാത്ത ഏതു ഗ്രന്ഥങ്ങളായാലും അത് മഹാത്മാക്കളെ സംബന്ധിച്ച് കാക്കകളുടെ തീർത്ഥാടനം പോലെയാണെന്നാ പറയുന്നത്. ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത ഏതൊരു ഗ്രന്ഥങ്ങളെ, ചിത്രപദം, ഏതൊരു പദങ്ങളായാലും ഏതായാലും. പക്ഷേ നേരെ മറിച്ച് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങള് അത് അപൂർണമാണെങ്കിൽ പോലും അതെന്താണ്, അത് മഹാത്മാരായിട്ടുള്ള വ്യക്തികൾ അത് ഏറ്റെടുക്കുന്ന പറയുന്നത്. അവര് അത് അതിൽ ആനന്ദം അവർക്ക് അനുഭവിക്കുന്നു. അതേ സ്ഥാനത്ത് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്തത് ഏതൊരു തരത്തിലുള്ള ഗ്രന്ഥങ്ങളായാലും അത് അപൂർണങ്ങളാണ്, അത് കാക്കകളുടെ തീർത്ഥാടനം പോലെയാണ്. പക്ഷെ നേരെ മറിച്ച് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നത് അത് അപൂർണമാണെങ്കിൽ പോലും അതെന്ത് ചെയ്യും, മഹാത്മാക്കൾ അത് ഏറ്റെടുക്കും എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ വന്നിട്ട് അടുത്തത് നമ്മൾ പറഞ്ഞത് മനസ്സിന്റെ ത്വരയെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. അതിൽ 2 തരത്തിൽ പറഞ്ഞു. ഏതാണ്? അവിരോധ പ്രീതി, വിരോധയുക്ത ക്രോധം. അവിരോധ പ്രീതി എന്ന് പറയുന്നത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കുറെ നമ്മള് പ്ലാനിങ് ഉണ്ടാക്കും, കുറെ പരിപാടികൾ ആസൂത്രണം ചെയ്യും. അങ്ങനെ അപ്പൊ നമ്മളെ വിശ്വാസം എന്താണ്, നമ്മൾ ആ പ്ലാൻ ചെയ്ത പോലെ ഇതൊക്കെ നടക്കും, ശരിയായിട്ട് നമ്മൾ ഭയങ്കര പോസിറ്റീവായിട്ട് നമ്മൾ അതെല്ലാം മുഴുവൻ നടക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അവിരോധ പ്രീതി. നമ്മൾ ഒട്ടും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല, നമ്മളെ പ്ലാൻ പോലെ അതെല്ലാം നടക്കും. പക്ഷെ അത് നടക്കാതെ വരുമ്പോ നമുക്കുണ്ടാകുന്ന ക്രോധമാണ് എന്ത്, വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. നടക്കാതെ വരുമ്പോഴാണ് വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അതിന് അവിരോധ പ്രീതി എന്ന് പറയുന്നത് നമ്മൾ ആ ഭൗതികമായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പരിപാടികൾ അല്ലെങ്കിൽ ആസൂത്രണം ചെയ്യുക, അതിനാണ് അവിരോധ പ്രീതി എന്ന് പറയുന്നത്. നടക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ക്രോധം വിരോധയുക്ത ക്രോധം എന്ന് പറയുന്നത്. അതാണ് അത് പറഞ്ഞത്. പിന്നെ വന്നിട്ട് ജിഹ്വയെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അത് നേരത്തെ പറഞ്ഞു അല്ലെ, ജിഹ്വയെ നിയന്ത്രിക്കുകയാണെങ്കിൽ ഉദരത്തിന്റെയും ജനനത്തിന്റെയും അഭിലാഷങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഗോസ്വാമി നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഗോസ്വാമി ആരാണെന്നുള്ളതും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ഇത് പറയുന്നത് 1 മുതൽ 7 വരെയുള്ള അധ്യായങ്ങള് നമ്മുടെ വൈദ്യസാധന ഭക്തിയിലാണ് വരുന്നത്. അപ്പൊ വൈദ്യസാധന ഭക്തി എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ചെയ്തു പോകുന്ന കാര്യം, അതാണ് വൈദ്യസാധന ഭക്തി എന്ന് വെച്ചാല്. അതായത് നമ്മള് ഗുരുവാവാം, ആചാര്യനാവാം, നമുക്കതിനെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ആരും ആകാം. അവര് പറയുന്നതനുസരിച്ച് നമുക്ക് ഇഷ്ടണ്ടായിട്ട് ചെയ്യണതല്ല, പക്ഷെ അവര് പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുക. അതാണ് വൈദ്യ സാധന ഭക്തി. നമ്മൾ സാധന ചെയ്യുന്നു, പക്ഷെ അത് നമ്മുടെ 100% ഇഷ്ടത്തിന് ചെയ്യുന്നതല്ല നമ്മള്. പിന്നെ അവരിപ്പോ ഞാൻ പറയുമ്പോൾ നിങ്ങൾ മംഗളാരതി കയറുന്ന അല്ലെങ്കിൽ ഭാഗവതത്തിൽ കയറുന്ന പോലെ ഈ മാതാജി എന്നിരുന്ന് പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ മാതാജിക്ക് വേണ്ടിയിട്ട് കയറാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, മംഗളാരതിയിൽ കയറും അല്ലെങ്കിൽ നാമജപത്തിൽ കയറും. കുറേ ദിവസം അങ്ങനെ, അതാണ് വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കുറേ ദിവസം കയറി എന്താ, അപ്പൊ നമുക്ക് ഇഷ്ടമൊന്നുമില്ല, എനിക്ക് വേണ്ടി മാത്രം കയറാണ് നിങ്ങൾ, പക്ഷെ നിങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം. അങ്ങനെ കുറേ ദിവസം നമ്മൾ അത് ചെയ്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിനോട് ഇഷ്ടം വന്നു തുടങ്ങും, നമുക്ക് അതിനോടൊരു രുചി വന്നു തുടങ്ങും. അപ്പൊ അതെന്തായിട്ട് മാറി, ഈ വൈദ്യസാധന ഭക്തി രാഗാനുഗ ഭക്തിയായിട്ട് മാറും. അപ്പൊ 1 മുതൽ 7 വരെ വൈദ്യസാധന ഭക്തിയാണ്. അപ്പൊ വൈദ്യസാധന ഭക്തി എന്ന് പറഞ്ഞാല് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ല, നമ്മളോട് ഇപ്പൊ പറയുന്നത് അനുസരിച്ച് നമ്മളത് ചെയ്തു പോകുന്നു. നമ്മൾ ഈ പറഞ്ഞ നിയാമക തത്വങ്ങളൊക്കെ പറയുമ്പോൾ ആ തത്വങ്ങളൊക്കെ അനുസരിച്ച് അതൊക്കെ പാലിച്ചുകൊണ്ട് നമ്മളുടേതായ ഇഷ്ടത്തിനല്ല, അവര് പറയുന്നതനുസരിച്ച് ചെയ്തു പോകുന്നതാണ് വൈദ്യസാധന ഭക്തി. അങ്ങനെ അത് ചെയ്ത് വരുമ്പോ സ്വാഭാവികമായിട്ട് അപ്പൊ നമ്മളെ മനസ്സിൽ നിന്നൊന്നും ഇല്ല, നമ്മളിങ്ങനെ ചെയ്യുന്നു മാത്രം. പിന്നെ നമുക്കത് സ്വാഭാവികമായിട്ട് ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങും, ചെയ്യാനുള്ള ഒരു ആഗ്രഹം വന്നു തുടങ്ങും. അപ്പൊ അത് തന്നെത്താൻ ആരും പറയാതെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതെന്തായിട്ട് മാറി, ഈ വൈദ്യസാധന ഭക്തി രാഗാനുഗ ഭക്തിയായിട്ട് മാറും. രണ്ടാമത്തെ അപ്പൊ 8ാമത്തെ ശ്ലോകത്തിലാണ് രാഗാനുഗ ഭക്തി. 7 വരെ വൈദ്യസാധന ഭക്തിയാണ്, 8ാമത്തതാണ് എന്ത് പറയുന്നത്, രാഗാനുഗ ഭക്തി. ഈ രാഗാനുഗ ഭക്തിയാണ് പിന്നെ എന്തായിട്ട് മാറുന്നത്, പിന്നെ നമുക്ക് രാഗാനുഗ ഭക്തി വരുമ്പോഴും നമുക്ക് അവിടെ എന്തില്ല, ആത്മാർത്ഥത ഒന്നുമില്ല. നമ്മളപ്പോ തിരുകൂടി നമുക്ക് ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം, പക്ഷെ ആത്മാർത്ഥതയൊന്നും വരുന്നില്ല, നമുക്കൊരു ഭാവമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കും. പിന്നെ നമ്മൾ അത് ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് അവിടെ എന്ത് വരും, നമുക്ക് ഭാവം വന്നു തുടങ്ങും. നമ്മൾ ഭഗവാനോടുള്ള ഒരു ഭാവം, നമ്മൾ ഏതോ ഒരു ഭാവത്തില് ഭഗവാനെ നമുക്ക് ആരാധിക്കാനായിട്ട് തുടങ്ങും. അതാണ് ഭാവഭക്തി. ഭാവഭക്തിയിൽ നമ്മൾ എവിടേക്ക് എത്തും, ഏറ്റവും ടോപ്പ് ഭക്തി പ്രേമഭക്തി, അതിലേക്ക് നമ്മൾ എത്തും. അപ്പൊ ഇത് നമ്മൾ പഠിച്ചു കഴിയുമ്പോഴേക്കും നമ്മൾ എവിടേക്ക് എത്തും, പ്രേമഭക്തിയിലേക്ക് എത്തും.
അങ്ങനെ. അപ്പൊ ഇതാണ് നമ്മൾ ഒന്നാമത്തെ ഉപദേശത്തില് പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ?